പൂങ്കുടിലിന്നരികത്തായൊരു തങ്കക്കതിരൊളി മിന്നിമറഞ്ഞു, കാന്തിപ്പടലു കലിങ്ങി മറിഞ്ഞും വാസുരകിരണം ചിന്നിച്ചിതറി, വെള്ളിത്തളിരില നുള്ളിക്കൊണ്ടൊരു പുള്ളിമാനും പഞ്ചവർണം പോലെ അന്ന് പച്ചിലകളനങ്ങണ കണ്ടു ജാനകി മോഹിച്ചു തകുതാതെ. മൈഥിലിതൻ മാനസമുടനടി മാനതിലായപ്പോൾ തകുതാതെ, കൂമ്പുകടിച്ചും തുള്ളിച്ചാടി പച്ചില തന്നുടയിടയിൽ കൂടി മന്ദം മന്ദം നീങ്ങിയിടുന്നൊരു മന്ദമയത്തിൽ മാനിനയിന്ന് ചെന്നു പിടിച്ചു കളിപ്പതിനായി തന്നിടേണം എന്നുടെ പ്രാണനാഥ. ഇന്ന് അക്കാണും രൂപം ഓടിപ്പോകാതെ തകുതാതെ, ഇക്ഷണമതു തന്നില്ലെങ്കിൽ തളർന്നു പോകും ഞാൻ തകുതാതെ. സീത പറഞ്ഞതു കേട്ടൊരു നേരം സോദരനെ കാവലിന് നിർത്തി, ആശതുണീരാ ഭാണ്ഡവുമേന്തി ശ്രീരാമൻ നടകൊണ്ടൊരു നേർ. മോടിയിൽ മാനൊരു ചാട്ടം ചാടി ദൂരെ പോയി, രാമൻ കൂടെ പോയി. ഒടുവിൽ കിരണത്തിനു ലക്ഷ്യം നോക്കി ശരം തൊടുത്തപ്പോൾ തകുതാതെ, പരിതാപവിലാപത്തോടെ മാരീജൻ വീണു തകുതാതെ. വീണവിലാപം കേട്ടൊരു നേരം ജാനകിയേവം ലക്ഷ്മണനോട്, പോവുക നീ നിൻ ജ്യേഷ്ഠന വേഗം, കണ്ട ഭയത്തെ തീർക്കുക വേണം, കരുതുക അവരുടെ രോദനമാണതു ശങ്കിക്കേണ്ട, ഓടിപ്പോവുക നീയും ഇപ്പോൾ. സത്യം ഞാൻ എന്നുടെ ജീവന് പരിത്യജിച്ചിടും തകുതാതെ, പോവുക നീ എന്നുടെ ദേവന ജീവൻ രക്ഷിക്കാൻ തകുതാതെ. ഗത്യന്തരമില്ലാത്തതിനാൽ ലക്ഷ്മണനെന്നൊരു രേഖ വരച്ച് വനദേവതയെ കാവലിനാക്കി, മനസ്സില്ലാതൊരു മനസ്സോട ദുഷ്ടത പെരുകിയ കാട്ടുമൃഗങ്ങൾ വസിക്കും കാട്ടിൽ ദേവിയെ ഒറ്റക്കാക്കി. അന്ന് നിലവിളി പൊന്തിയ ഭാഗത്തേക്കു നട കൊണ്ടു തകുതാതെ, ശ്രീരഘുരാമനരാപത്തും വരുകില്ലെന്നായി തകുതാ. ജഡതിയിലെന്നൊരു യാഗീശ്വരനാം ക്രൂരത കൂറിയ രാവണരാജ്, മറിമായത്താൽ കാര്യം കാണാൻ പെരുകിയ കാമത്തള്ളലുമേൻ കാതരമിഴിയാം ജാനകി നേരെ നടന്നെടുത്തു. ജാനകി ശ്രദ്ധിക്കാതെ ഒടുവിൽ അരികത്തടുക്കാനൊട്ടും സാധിക്കാഞ്ഞപ്പോൾ തകുതാതെ, ആശ്രാമത്തോടെ എടുത്തു പുഷ്പകമതിലേറി തകുതാകുതയ്യത്താം തിതയ തമൃതത്തൈ കഥകുതൈ.